ഹേ ഗൈസ്, കുറേ എൻക്വയറി വന്നിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ മൈക്രോ ഫൈബർ മോപ്പ്. ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടത്, എങ്ങനെ ഫിക്സ് ചെയ്യേണ്ടതെന്ന് ചോദിച്ച് കുറേ കമൻറ്റ്സ് ഉണ്ടായിരുന്നു. ദാറ്റ്സ് വൈ വി ഡു ദിസ് വീഡിയോ. സോ പാക്കേജിൽ 3 പാർട്ടായിട്ടായിരിക്കും ഈ സാധനം ഉണ്ടാവുക. സോ ഈ സാധനം നമ്മൾ 3 ഫിക്സ് ചെയ്യുക. ദിസ് വീഡിയോ ഇസ് ടു ലോങ് ഗൈസ്. One eternity later. Oh yeah! Okay. So after fixing, ഈ സാധനത്തിൻ്റെ മെക്കാനിസം കാണിച്ചു തരാം. ഡ്രെയിൻ ചെയ്യാൻ ആ സാധനം ഇങ്ങോട്ടും അങ്ങോട്ടും വലിച്ചാൽ മതി. ഇറ്റ്സ് വെരി ഫ്ലെക്സിബിൾ ആൻഡ് വെള്ളം നനയ്ക്കാൻ പൈപ്പിനിടയിൽ വെച്ചാൽ മതി. ഇതിൻ്റെ ക്ലോത്ത് പാർട്ട് ഈസ് ഓൾസോ റീപ്ലേസബിൾ. ആ സാധനം പറിച്ചിട്ട് പുതിയതൊട്ടിച്ചാൽ മതി. ഈസി ആസ് ദാറ്റ്. അപ്പോൾ ഓക്കെ, നന്ദി, നമസ്കാരം.